ഗായ്സ്, ഇറ്റ്സ് മിഷൻ. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ വ്ലോഗ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ കണ്ണൂർ കട്ടമ്പള്ളി കയാക്കിങ് വാഡിങ് വേൾഡിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കോൾഡ് ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ട് ഇങ്ങനെ. നമ്മൾ ഇവിടെ വരാനായിട്ട് വന്നതല്ല, കണ്ണൂരിൽ പോയിട്ട് വരുമ്പോൾ ഇവിടെ കയറിയതാണ്. അപ്പോൾ ഇവിടെ സ്പീഡ് ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പാഡലിലുണ്ട്. നമ്മൾ ഒന്നിലും കയറിയില്ല. ഉച്ച സമയത്താണ് എത്തിയത്. വലിയ ചൂടുകൊണ്ട് നമ്മൾ തിരിച്ചു പോയാൽ കുട്ടികൾക്ക് കളിക്കാൻ എവിടെയെല്ലാം ഉണ്ട്. വലിയ സമയമായിട്ട് ആരും ഉണ്ടായിട്ടില്ല. അപ്പൊ നമ്മുടെ വീഡിയോ അതിൻ്റെ ഒപ്പം ഉണ്ട്. അപ്പൊ നമുക്ക് അടുത്ത കാണാം. ബൈ.